വീണ്ടും ഒരു ലാൻഡ് ചെയ്തു. നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. ആലുവയിൽ 5 വയസ്സുകാരി ക്രൂരമായി കൊലപ്പ് ചെയ്യപ്പെട്ട സംഭവം മലയാളികളുടെ മനസ്സിൽ എന്നും ഒരു തീരാ നോവാണ്. പ്രതി അസ്ഫാഖിന് തൂക്കയേർ വേണമെന്നാണ് കൊല ചെയ്യപ്പെട്ട കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ ആവശ്യം. പ്രതിക്ക് പരമാവധി ശിക്ഷ വേണമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ മലയാളികളുടെ സ്വൈര ജീവിതം തകർക്കുന്ന രീതിയിൽ നിരവധി ക്രിമിനൽ പശ്ചാത്തലമുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിലുണ്ട്. യാതൊരു രേഖകളുമില്ലാതെ ഇവിടെ തൊഴിലിനായി എത്തിയവർ, അവരുടെ ഈ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഏത് രീതിയിലാണ് പരിശോധിക്കേണ്ടത്, അവർക്കെതിരെ ഏത് രീതിയിലുള്ള നടപടിയാണ് വേണ്ടത്, ഇതാണ് സ്പോട്ട് ലൈവ് പരിശോധിക്കുന്നത്. ഇതോടൊപ്പം മലപ്പുറത്ത് ഒരു ഹോട്ടലിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ, അത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഒരു കോടതി ഒരു മാനനഷ്ട കേസ് ലഭിച്ചൊരു മാധ്യമപ്രവർത്തകനുണ്ട്. ന്യൂസ് 18 ചാനലിൻ്റെ പ്രാദേശിക ലേഖകൻ ജിഷാദ്. ജിഷാദിനെതിരെ ഒരു ഹോട്ടൽ ഉടമ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്, ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ പേരിൽ മാത്രം. ഈ വിഷയവും സ്പോട്ട് ലൈവ് പരിശോധിക്കുന്നുണ്ട്. ആദ്യം പോകുന്നത് ആലുവയിലേക്കാണ്. ഡാനി പോളും നവമി ദിനേശും ചേരുന്നുണ്ട്. ഡാനി ഒരു പെൺകുട്ടിയുടെ അച്ഛനെന്ന നിലയിൽ, ഒരുപക്ഷേ ഡാനിയും ഞാനൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലേറെ വേദന അനുഭവിച്ചു. നമുക്കറിയാം, ഇനി ഒരു നമ്മുടെ നാട്ടിൽ ഒരു കുഞ്ഞിനും ഈ ഗതി ഉണ്ടാകരുതെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പോഴെല്ലാം അതിൻ്റെ വേദന നമ്മെ അലട്ടിയിരുന്നു, അതിൻ്റെ വിഷമം അലട്ടിയിരുന്നു. ഇന്ന് ആ പ്രതിയുടെ തിരിച്ചറിയൽ പരേഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട പോലീസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഡാനി, ഏറ്റവും വലിയ പ്രതിഷേധം ഈ സംഭവത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. വലിയ ഇന്നും ആലുവയിൽ അത്തരം വലിയ പ്രതിഷേധങ്ങൾ തന്നെയാണ് കണ്ടത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ അടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ അടക്കമുള്ള പ്രതിഷേധങ്ങൾ ഇന്ന് ഉണ്ടായി. ആലുവ SP ഓഫീസിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും എല്ലാം തന്നെ മാർച്ച് നടന്നു. അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രധാനമായും തന്നെ ഈ പ്രതിയായ അസ്വാഖിൻ്റെ കൃത്യമായൊരു ചരിത്രം, അസ്വാഖ് ഇവിടെ എത്തിയതായി പറയപ്പെടുന്നു. ആലുവയിൽ എത്തിയിട്ട് കുറച്ച് ദിവസങ്ങളെ ആയുള്ളൂവെങ്കിലും അതിൽ കൂടുതൽ ദിവസങ്ങളായി അയാൾ കേരളത്തിൽ എത്തിയിട്ട്, അപ്പോൾ അത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് ഇയാളുടെ കൂട്ടാളികളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണം. കാരണം ഇത് സംബന്ധിച്ച് വലിയ പ്രതിഷേധം സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നു, കേരളമാകെ തന്നെ ഉയരുന്നു. അപ്പോൾ കൃത്യമായ രീതിയിലുള്ളൊരു അന്വേഷണത്തിന് ഇയാളെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു ചിത്രം, ചരിത്രം ഇതെല്ലാം തന്നെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് ബീഹാറിലേക്ക് യാത്ര തിരിക്കുന്നു പോലീസ് സംഘം. ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കുക, ഇയാളുടെ മുൻകാല ചരിത്രം എന്താണെന്ന് പരിശോധിക്കുക, ഇയാളുടെ എത്ര സുഹൃത്തുക്കൾ ഇവിടെയുണ്ട്, ആരെല്ലാമായി ബന്ധപ്പെടുന്നു എന്നതടക്കം പൂർണ്ണമായൊരു വിവരങ്ങൾ ശേഖരിക്കുക എന്നതാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഇയാൾ ഈ കൃത്യം നടത്തിയ സമയത്ത് ഇയാൾ ലഹരിക്ക് അടിപ്പെട്ടിരുന്നില്ല എന്നൊരു വിവരം കൂടി പോലീസിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച് ഈ വിവരങ്ങൾ തേടേണ്ടത് കൂടുതൽ ആവശ്യമായിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ലഹരിക്ക് അടിപ്പെടാതെ ഇത്രയും പൈശാചികമായൊരു കൃത്യം ചെയ്യാൻ, അങ്ങനെ ഒരു നരാധവനാകാൻ ഇയാൾക്ക് ഇയാളുടെ ഒരു മുൻകാല ചരിത്രം എന്താണെന്നത് അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. അന്വേഷണം ഒരു ഭാഗത്ത് പുരോഗമിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് ഇന്ന് പ്രധാനമായും തന്നെ കോടതിയിലുണ്ടായ ഇയാളുടെ ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടതുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായി തന്നെ ദൃക്സാക്ഷികൾ നിരവധി പേരുണ്ട്. ഇയാൾ ആ മാർക്കറ്റ് പരിസരത്തേക്ക് ഒഴിഞ്ഞ ഭാഗത്തേക്കെല്ലാം പോകുന്നത് കണ്ടവരുണ്ട്. ഇവരെ അടക്കമുള്ളവർ, ഇയാളെ കണ്ടവരുടെ എല്ലാം തന്നെ പേരുവിവരങ്ങൾ, അതൊരു പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ ഇയാൾ റിമാൻഡിൽ കഴിയുന്ന ആലുവ ജയിലിൽ, ആലുവ സബ് ജയിലിൽ ആണ് നിലവിൽ അസ്വാഖുള്ളത്. ഇതിനകത്ത് വെച്ച് തന്നെ മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യത്തിൽ തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഇതിനുള്ള അപേക്ഷ സമർപ്പിച്ചിരുന്നു, അതിന് അനുമതിയും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ഇയാളെ 7 ദിവസത്തെ ഒരു കസ്റ്റഡി കാലാവധി ചോദിച്ചിരുന്നു. അന്ന് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു ഈ അപേക്ഷ സമർപ്പിച്ചിരുന്നത്. അതിപ്പോൾ ഈ പോക്സോ കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെ എറണാകുളം പോക്സോ കോടതിയിലേക്ക് ആ അപേക്ഷയടക്കം മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ കസ്റ്റഡിയിൽ വിടുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകും. നാളെ തന്നെ ആ അപേക്ഷ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ആ അപേക്ഷ നാളെ തന്നെ കോടതിയുടെ പരിഗണനയിൽ വരും. കോടതി അക്കാര്യത്തിൽ നാളെ തീരുമാനമുണ്ടാകും എന്നാണ്
പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. 7 ദിവസത്തെ കസ്റ്റഡി കാലാവധിയിലൂടെ ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളടക്കം അതിൽ പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ ഇയാൾക്ക് മരണശിക്ഷ തന്നെ നൽകണം എന്ന് കുട്ടിയുടെ പിതാവ് തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു എന്ന. അപ്പോൾ അത്തരം ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ നിൽക്കുന്നു. ആലുവയിൽ നിന്ന് വിവിധ സംഘടനകളുടെ എല്ലാം നേതൃത്വത്തിൽ പ്രതിഷേധങ്ങളുടെ ഒരു വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധങ്ങളായിരുന്നു അവിടെ നടന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ യുവമോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിലെല്ലാം തന്നെ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടന്നു. അതോടൊപ്പം തന്നെ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നഗരസഭയിൽ ഇതിൽ ചില കെടുകാരസ്യ നഗരസഭ ഇത്തരം ഈ ഒരു അന്വേഷണ കാര്യത്തിലടക്കം ചില ഉദാസീന സമീപനങ്ങളുണ്ടായി, അലംഭാവങ്ങളുണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ച് എൽ ഡി എഫിൻ്റെ ആഭിമുഖ്യത്തിൽ നഗരസഭയിലേക്കും ഒരു മാർച്ച് നടന്നു. ടോം, യെസ് ഡാനി, തുടരുക. നവമി ദിനേശ് ചേരുന്നുണ്ട് ആലുവയിൽ നിന്ന്. നവമി, ആലുവയിൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. നമുക്കറിയാം, ആയിരക്കണക്കിന് 10,000-ക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലുള്ളതാണ് ആലുവയും പെരുമ്പാരും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ. ഇന്ന് ഈ സംഭവത്തിൻ്റെ, ആലുവയിലേക്ക് ആ പിഞ്ചു കുഞ്ഞ് കൊല ചെയ്യപ്പെട്ട സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആലുവയിലും പെരുമ്പാവൂരും ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പിൽ എക്സൈസ് വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. നമുക്കറിയാം, ഇതിനു മുൻപ് ട്രെയിനിൽ വെച്ച് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സൗമ്യ, പെരുമ്പാവൂരിലെ ആ നിയമവിദ്യാർത്ഥിനി, അതിനുശേഷം ഈയൊരു ഇതര സംസ്ഥാനക്കാർ വില്ലന്മാരാകുന്ന, അതല്ലെങ്കിൽ ഒരു അവർ ഈ ക്രൂരമായ ഒരു പരിവേഷമായി മാറുന്ന, ക്രൂരതയുടെ ഒരു പരിവേഷമായി മാറുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലത്തേതാണ് ആലുവയിൽ. പ്രത്യേകിച്ചും ആലുവ എന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ, ഒരു നഗരത്തിൻ്റെ ഒരു സ്വഭാവം, രാത്രിയായി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ ആലുവ മാർക്കറ്റ് കൈയടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി മാറും. ഒരുപക്ഷെ വലിയ ഒരു അരക്ഷിതാവസ്ഥ ആലുവയിൽ താമസിക്കുന്നവർക്കുണ്ട്. എന്താണ് ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഏറ്റവും ഒടുവിലത്തെ നടപടികൾ? നവമി, ജിഷയ്ക്കും സൗമ്യയ്ക്കും പിന്നാലെ ഈ 5 വയസ്സുകാരിയുടെ പേര് കൂടി നമ്മൾ എഴുതി ചേർക്കേണ്ട സാഹചര്യം എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് കേരള സമൂഹം ചിന്തിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ നിയമ സംവിധാനം ശക്തമാകാത്തത് കൊണ്ട് തന്നെയാണ് ഈ 5 വയസ്സുള്ള ഈ കുരുന്നിനോട് ഇത്രയും കൊടും ക്രൂരത ഈ യുവാവിന് ചെയ്യാൻ സാധിച്ചത്. ഇത് നമ്മൾ പരിശോധിക്കേണ്ടത് തന്നെയുണ്ട്. ഇനിയും ഒരു 5 വയസ്സുകാരിയോ ജിഷയോ സൗമ്യയോ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതേ എന്ന് മാത്രമാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ 5 വയസ്സുകാരിയുടെ ചേതനയറ്റ ശരീരം കിടന്ന ആലുവ മാർക്കറ്റിനുള്ളിൽ പെരിയാറിൻ്റെ തീരത്തുള്ള പ്രദേശത്താണ്. ഇവിടെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഇവിടെയാണ് ആ കുട്ടിയുടെ, ആ 5 വയസ്സുകാരിയുടെ പിഞ്ച് മകളുടെ ജീവനറ്റ ശരീരം കിടന്നത്. ഇവിടെ വെച്ചാണ് ഈ ക്രൂരൻ ഈ കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. എന്തുമാത്രം ആ കുഞ്ഞ് വേദന സഹിച്ചു എന്നത് നമുക്ക് ഊഹിക്കുന്നതിൽ ഒക്കെ അപ്പുറമായിരിക്കും. എന്തായാലും ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് ആളുകൾ അന്ന് മുതൽ, ഈ ഒരു സംഭവം നടന്ന സമയം മുതൽ ഇവിടെയുള്ളവർ ആവർത്തിച്ച് പറയുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾ നിരവധി തവണ പരാതി പറഞ്ഞതാണ്, സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് ഇവിടെ, ലഹരി മാഫിയകൾ തന്നെയുണ്ട്. നഗരസഭയോ പോലീസോ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തുന്നില്ല, വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കുന്നില്ല. ഇതൊക്കെ കൃത്യമായി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു വാർത്ത ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇവർ ആവർത്തിച്ച് പറയുന്നത്. നമ്മളോടൊപ്പം ചില CATU പ്രവർത്തകർ തന്നെയുണ്ട്. ഇവരിവിടെ ദിവസങ്ങളും ഇവരിവിടെ എല്ലാ ദിവസവും പണിക്ക് വരുന്നവരാണ്. ഇവർ സ്ഥിരമായി കാണുന്നതാണ് ഇത്തരത്തിൽ ഓരോ പ്രവർത്തികളും. ഇവിടെ മദ്യപിച്ച് വരുന്നവർ, മോശം പ്രവർത്തികൾ ചെയ്യുന്നവരൊക്കെ ഇവർ കാണുന്നതാണ്. ചേട്ടാ, ഇത്തരത്തിൽ ഈ ഒരു സ്ഥലം കേന്ദ്രീകരിച്ച് സ്ഥിരമായി ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നത് തന്നെയാണോ? അതെ അതെ, ഇവിടെ ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഈ മാർക്കറ്റിൻ്റെ പരിസരത്ത് ഇതൊരു ഒളി താവളം. ശരിക്കും പറഞ്ഞാൽ ഈ കാടിനുള്ളിൽ ആര് കയറി പോയാലും അവരെ കാണൂല. ഇത് ഈ ചവറുകൾ ഇങ്ങനെ കൂങ്ങനെ കൂടി കിടക്കുന്നത് ഇവിടെ കാട് പിടിച്ചിരിക്കണം. ശരിക്കും പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി ഇത് ക്ലിയർ ചെയ്യേണ്ട സ്ഥലങ്ങൾ ഒരുപാട്, 9 വർഷമായി ഇതൊക്കെ പൊളിച്ചിട്ടുണ്ട്. 9 വർഷമായിട്ട് മാർക്കറ്റ് പണിയാൻ വേണ്ടിയാണ് ഇത് പൊളിച്ചിട്ടത്. പക്ഷെ അവരൊക്കെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇത് സാമ്യവിരുദ്ധരുടെ, ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി കൊടും ക്രൂരത കൊന്നിട്ടൊരു സ്ഥലമാണ് ഇവിടെ. അത് ആരും കാണൂല ആ കുട്ടികളുടെ ആ ഇടുത്തും കൂടെ പോകുന്നത്. ഈ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ
ഇതിൻ്റെ അകത്ത് അടുത്ത് എന്ത് നടക്കുന്ന അറിയാൻ പറ്റില്ല. അത് അതുപോലെ ഭയങ്കര സ്മെല്ലും മണങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, ഇതാണ് ഇവിടുത്തെ കോലം. ഇതിൻ്റെ ഉള്ളിൽ എത്ര പേരെ കൊന്നിട്ടാലും അറിയില്ല. അതേമാതിരിയാണ് ഈ മാർക്കറ്റ് ശോചനാവസ്ഥ ഇവിടെ. ഇപ്പം ഞാൻ കാണിച്ചതല്ല, അതിൻ്റെ മുകളിൽ ആ കെട്ടത്തിൻ്റെ മുകളിൽ മയക്കുമരുന്നും കഞ്ചാവും അതിൻ്റെ കേന്ദ്രമാണ് അതിൻ്റെ മുകളിൽ കാണാനൊക്കെ. നിങ്ങൾ കേട്ട സൗണ്ടൊക്കെ അല്ലേ, അതൊക്കെ തന്നെയാണ് ഇവിടെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പട്രോളിങ് ആവശ്യമാണ്, പോലീസ് പട്രോളിങ് വേണം. മുനിസിപ്പാലിറ്റി എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം. മുനിസിപ്പാലിറ്റി എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇനിയും ഇതുപോലെ കുരുന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെടും. അതേ സാഹചര്യമാണ് ഇപ്പോൾ ആരോടും ഉള്ളത്. അതെ, തീർച്ചയായും. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് നഗരസഭയുടെ തന്നെ ഒരു കെട്ടിടമാണ്. ഇവിടെ നമ്മൾ ടോം, നമ്മളിവിടെ എത്തുന്നതിന് കുറച്ച് മുൻപ് ഒരു മദ്യപാനിയായ ഒരു യുവാവ് ഇവിടെ ഒച്ചത്തിൽ ബഹളമുണ്ടാക്കുന്നത് കണ്ടു. നമുക്കെതിരെ നമ്മളോട് നേരെ ആക്രോശിക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് മുന്നേ ഇവിടെ വന്നപ്പോൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കിവിടെ വന്ന് നിന്നാൽ പരിശോധിച്ചാൽ ഒന്ന് കാണാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിൽ മദ്യപാനികളുടെയും ലഹരി ഉപയോഗിക്കുന്നവരുടെയും അഴിഞ്ഞാട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എങ്കിൽ പോലും പോലീസ് എന്തുകൊണ്ട് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് CATU-ന്റെ ഒരു പ്രവർത്തകനാണ്. ഈ ചേട്ടനാണ് ഈ കുട്ടിയെ, ആ യുവാവ്, ഈ ക്രൂരൻ ആ കുട്ടിയുമായി ഇങ്ങോട്ട് മാർക്കറ്റിനുള്ളിലേക്ക് വന്നപ്പോൾ കണ്ടതും ചോദ്യം ചെയ്തതുമായ ദൃക്സാക്ഷിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ, ആ ദിവസത്തെ ആ സംഭവം ഒന്നും കൂടി ഒന്ന് ഓർമ്മിച്ചെടുക്കാമോ? അതായത് ഞാൻ അവിടെ നേരെ അപ്പുറത്ത് BK-ന്ന് കടയുണ്ട്, അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കൊച്ചുവിനോടി, അപ്പോൾ ഇവന് ലേശം മദ്യം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് അപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ അവൻ്റെ അടുത്തുനിന്ന് ചോദിച്ചു, ഇത് കുട്ടി ആരുടേതാന്ന് ചോദിച്ച്. അപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ച് ഇവൻ്റെ കൊച്ചിൻ്റെ കൈമ്പ് പിടിച്ചിട്ടുണ്ട്. കൊച്ചെന്തോ ഇങ്ങനെ തിന്നുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കൊച്ചുവിൻ്റെ അടുത്ത് അവരുടെ ഭാഷയിൽ ബംഗാളി, ഏത് ഭാഷയെന്ന് എനിക്കറിയില്ല, ആ ഭാഷയിൽ സംസാരിക്കണമുണ്ട്. അപ്പോൾ അവൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോകണ എവിടെയെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു. അപ്പോൾ മദ്യപിക്കാൻ പോണ രീതിയിലാണ് കാണിച്ചത്. അപ്പോൾ അവന് ആ ഇതിങ്ങോട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു രണ്ടു മൂന്ന് ഭായിമാരും കൂടി പുറകെ വന്നപ്പോൾ ഇവിടെ കമ്പനി കൂടിയിരുന്ന് മദ്യപാനമുണ്ട്, എല്ലാ പരിപാടിയും ഇതിനകത്തുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഞാൻ എൻ്റെ ജോലി, എനിക്ക് അവിടെ ലോഡ് വന്നിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. ഈ ഒരു കുട്ടിയുമായി ഇയാൾ വന്നപ്പോൾ മദ്യപാനത്തിനാണ് എന്ന് പറഞ്ഞ് ഈ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു സംശയം തോന്നാൻ? ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോന്നിട്ടില്ല അവര്, അപ്പോഴും അവിടെ ആ കളപ്പെട്ടിക്കടയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലാവണ്ട. അപ്പോൾ ഇതിവിടെ സ്ഥിരം, ഇതിവിടുത്തെ ഇടപാടാണ്. ഉച്ചക്ക് രണ്ട് മൂന്ന് മണിക്ക് ശേഷം ഇതിവിടെ സ്ഥിരം ഇടപാട് തന്നെയാണ് ഇത്. ഇവിടെ ആണ് ബൈക്കിന് ചെറിയ ചെറിയ കോളേജിൽ പഠിക്കുന്ന പിള്ളേർ വരെ ഇവിടെ വന്നിട്ടുണ്ട്, ആണും പെണ്ണും. ഇതൊക്കെ നമ്മളിപ്പോൾ അത് ശ്രദ്ധിക്കാൻ പറ്റും. നമ്മൾ കണ്ടാലും ഞങ്ങൾ മൈൻഡ് ചെയ്താണ് പോകണതാണ്. ഇത് എനിക്കൊരു ചെറിയൊരു സംശയം തോന്നി, അങ്ങനെ പറഞ്ഞു. ഈ കൊച്ച് മലയാളം അറിയാമെന്ന് പറഞ്ഞ അറിയാമെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പക്ഷേ ഈ കൊച്ച് മലയാളത്തിൽ വാക്കുപോലും കൊച്ചു മിണ്ടിയിട്ടില്ല. എന്തെങ്കിലും ഒരു കൊച്ച് മലയാളത്തിൽ പറയണേ ഞാനപ്പോൾ അത് അതിനിടപെടും. ഇതിപ്പോൾ നമ്മൾ ആ കൊച്ചിന് ഇപ്പോൾ സ്വന്തം ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് ഞാനത് ഇടപെട്ടെന്ന് ചോദിച്ചാൽ അവൻ്റെ കൊച്ചാണെങ്കിൽ അത് നേരെ ഈ പറഞ്ഞ മാധ്യമങ്ങളും ഈ പറഞ്ഞ എല്ലാവരും ഞാൻ എൻ്റെ നേരെ തിരിയും. അപ്പോൾ അതാണ് നമുക്ക് അങ്ങനെ ഒരു അവസ്ഥയാണ് നമുക്ക് ഉണ്ടായത്. പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും നമ്മൾ ഒരു കൊച്ചിനെയൊന്നും കൊലക്ക് കൊടുക്കാൻ നമുക്ക് കൂട്ടിക്കൂല. പിന്നെ എപ്പോഴാണ് ഈ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ കണ്ടപ്പോഴാണോ ഇങ്ങനെ ഒരു സംശയം തോന്നി പോലീസിനെ അറിയിച്ചത്? അതെ, ഞാനത് കഴിഞ്ഞപ്പോൾ ഞാനവിടെ മൊബൈലിൽ നെറ്റ് തീർന്ന് മൊബൈലിൽ. അപ്പോൾ ഞാൻ മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ 6 മണിയായപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയി. തിരിച്ച് രാവിലെ ഇവിടെ വന്ന് ഒപ്പിട്ട് പണി 8 മണിക്ക് ഡ്യൂട്ടി കയറിയ 8:30 കടയിലിരുന്ന് ഇങ്ങനെ മൊബൈൽ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ മറ്റേ കമ്പനി ഇവിടെ ഗ്യാരേജിൻ്റെ അടുത്ത് ഒരു കൊച്ചിനെ കാണാൻ 5 വയസ്സായ കൊച്ചിനെ കാണണില്ല എന്ന് പറഞ്ഞിട്ടൊരു വിഷ്വലി ഉണ്ട്. അതിൻ്റെ അടിയിൽ ഈ ഒരു മറ്റേ ഏതോ CCTV ദൃശ്യം ഈ കൊച്ചും ഇവനും കൂടി ക്രോസ് ചെയ്ത് പോണത് കണ്ട്. ആ കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഈ ഇവനിട്ടേക്കുന്ന ഡ്രസ്സ് എനിക്ക് അറിയാം, നീല ബനിയനും ഒരു കാവ്യം മുണ്ടും കൊച്ച് കറുത്തുടുപ്പുമാണ് ഇട്ടേക്കുന്നത്. അതെനിക്ക് നല്ല വ്യക്തമായിട്ട് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ ആ അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കൂടെ ഇരുന്നവനോട് ഞാൻ പറഞ്ഞു, ദേടാ ഇത് ഇന്നവർ തന്നെ ഉണ്ടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് അങ്ങനെ നമുക്ക് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മൊബൈൽ നമ്പർ വിളിച്ചപ്പോൾ ഫോൺ എടുക്കണ്ടായില്ല, അങ്ങനെ ലാൻഡ് നമ്പറിൽ വിളിച്ച്. അപ്പോൾ മറ്റേ വനിതാ SI ആരെ ഫോൺ എടുത്ത് സാറിന് കൊടുക്കാമെന്ന് പറഞ്ഞു, SI കൊടുക്കാമെന്ന് പറഞ്ഞു. SI കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ 3:30 3:30 ആൾ ഇവിടെ വന്നിട്ടുണ്ട് സാറേ എന്ന് പറഞ്ഞു. അത് നമുക്ക് ക്യാമറയിൽ എവിടെയും കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു സാറിങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ദേവ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർ അപ്പം തന്നെ 4-5 പോലീസുകാരും എല്ലാവരും കൂടെ വന്ന് അവിടെ CCTV എടുത്ത് നോക്കിയപ്പോൾ സംഭവം ഇവർ രണ്ടും കൊച്ചും ഇവനും കൂടി നിൽക്കണം രംഗം അതിൽ കണ്ട്. പക്ഷേ ഞാൻ ആ രംഗത്ത് അതിലില്ല, ഞാൻ അതിന് കുറച്ച് മുമ്പാണ് സംസാരിച്ച് പോയത്. അത് കഴിഞ്ഞ പിന്നെ ഉള്ള രംഗമാണ് ഇപ്പോൾ ഇവർ കണ്ടത്. കണ്ട് അവർ വേഗം ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ മൊത്തം അരിച്ച് പെറുക്കിയിട്ട് പോയതാണ്. അപ്പോൾ എപ്പോഴാണ് മൃതദേഹം ഇവിടെ കണ്ടെത്തിയത്? അത് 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 കഴിഞ്ഞ്
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പോലീസ് വീണ്ടും ഇവിടെ വന്നത്. പ്രതിയായിട്ട് വന്ന പ്രതി കാണിച്ചു കൊടുത്തേക്കണാണ് ഇന്ന സ്ഥലത്തുണ്ടെന്ന്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഞങ്ങളുടെ വരുമ്പോൾ പോലീസും ഇവിടെ ഇവിടെ ഉണ്ട്. ഒരു ഇടപെടലുകൾ ആ ദിവസം തന്നെ ആ കുഞ്ഞിനെ ഈ മാർക്കറ്റിന്റെ പിൻഭാഗത്തേക്ക് കൊണ്ടുപോകുന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ കുഞ്ഞ് മരണത്തിലേക്കാണ്, ഒരു ചതിയിലേക്കാണ് പോകുന്നതെന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നീടാണ് ഇതൊരു കൊലപാതകത്തിൻ്റെ വിവരങ്ങൾ, നാടിനെ നടുക്കിയ ഒരു കൊലപാതക കേസിൻ്റെ വിവരങ്ങൾ പുറംലോകം അറിയുന്നത്. ഒരു പക്ഷേ അസ്ഫാഖിനെ പോലെ കൊടും കുറ്റവാളികൾ ഇനിയും ഒരു പക്ഷേ കേരളത്തിലെ പലയിടങ്ങളിലും ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അവർക്കൊരു പക്ഷേ സംരക്ഷണം ഒരുക്കാൻ ഇതുപോലുള്ള കൊടും ക്രൂരതയും കൊലപാതകവും പീഡനവും നടത്തിയാൽ അവർക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ പല വക്കീലന്മാരും വരും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ തൊഴിലായിരിക്കാം, പക്ഷേ ഇതുപോലുള്ള നരാധിപന്മാർക്ക് അവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത് പോലും ഒരു തെറ്റായി നിങ്ങൾ കാണണം. അവർക്ക് ശക്തമായ നടപടിയാണ് ഉറപ്പാക്കേണ്ടത്. ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ ഇതര സംസ്ഥാനക്കാർ ഒരു പക്ഷെ അവരുടെ തൊഴിലിന് വേണ്ടി എത്തട്ടെ, എന്നാൽ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. സ്പോട്ട് ലൈവിൽ ഇനിയൊരു ഇടവേളയാണ്. News 18 Network. വാർത്ത തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇനി ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ഒരു അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടിയത്? ഏത് സാഹചര്യത്തിലാണ് വിമാനം ഇവിടെ ഇറങ്ങിയത്? ഈ ലാൻഡ് ചെയ്യുമ്പോൾ സുരക്ഷ ലാൻഡിംഗ് ആണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ യാത്രക്കാർക്ക് ഉണ്ടായോ എന്ന കാര്യമൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. യാത്രക്കാരെ പുറത്തു കൊണ്ടുവരുമോ അല്ലെങ്കിൽ മറ്റൊരു വിമാനത്തിൽ ഷാർജയിലേക്കോ കൃഷ്ണാപ്പള്ളിയിലേക്കോ അയക്കുമോ എന്ന കാര്യമൊക്കെ വ്യക്തമാകേണ്ടിയിരിക്കുന്നു. ഏതായാലും അല്പസമയം മുമ്പ് വിമാനം സുരക്ഷിതമായി തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഏതായാലും വിമാനം ലാൻഡ് ചെയ്തിരിക്കുന്നു. സുരക്ഷിതമായി തന്നെ വിമാനം ഇപ്പോൾ വിമാനത്താവളത്തിന്റെ റൺവേയിലുണ്ട്. എന്താണ് ഇതിന്റെ കാരണം എന്ന കാര്യങ്ങളിലൊക്കെ അല്പസമയത്തിനകം കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കാൻ കഴിയുമെന്നാണ്. ഈ മറ്റ് വിമാനങ്ങളുടെ യാത്രയെ ഇത് ബാധിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായും ഇങ്ങനെ ഒരു എമർജൻസി ലാൻഡിംഗ് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ മറ്റ് ഷെഡ്യൂൾ ചെയ്ത ഫ്ലൈറ്റ്സിൻ്റെ ഒക്കെ ടൈമിംഗ് മാറ്റേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത് ചെറുതായെങ്കിലും വൈകേണ്ട ഒരു സാഹചര്യം ഉണ്ടോ? അത് ഏതെങ്കിലും തരത്തിൽ മറ്റ് ഫ്ലൈറ്റുകളുടെ നോർമൽ ഷെഡ്യൂളിനെ ബാധിക്കുന്നുണ്ടോ? സ്വാഭാവികമായും വിമാനങ്ങൾ ഈ എമർജൻസി ലാൻഡിംഗ് സമയത്ത് മറ്റു വിമാനങ്ങൾ ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം അതിന്റെ യാത്ര തുടരും. ഈ വിമാനം ഏതായാലും ലാൻഡ് ചെയ്തിരിക്കുന്നു. വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ഇവിടെ വലിയ സന്നാഹങ്ങൾ, സജ്ജീകരണങ്ങൾ, പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള മറ്റ് സംവിധാനങ്ങൾ ഇവിടേക്ക് എത്തിയിരുന്നു. എല്ലാ തരത്തിലുള്ള ഈ പോലീസ് വാഹനങ്ങളും ഫയർഫോഴ്സ് വാഹനങ്ങളും ഒക്കെ അകത്തേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ലാൻഡിംഗ് നടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അകത്ത് വിമാനത്താവളത്തിന്റെ പ്രത്യേക സംവിധാനങ്ങളുണ്ട്, പ്രത്യേക ക്രമീകരണങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ട് തൽക്കാലത്തേക്കുള്ള ഒരു ലാൻഡിംഗുള്ള സംവിധാനമാകാം ഒരുപക്ഷെ ഒരുക്കിയിരുന്നത്. പുറത്തുനിന്ന് ആംബുലൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ വിമാനത്താവളത്തിന് പുറത്ത് എത്തി കിടപ്പുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ നില ഇവിടെയുണ്ട്. ഏതായാലും സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നു. ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റ് വിമാനത്തിന് കാര്യമായ തകരാറൊന്നും ഈ കാര്യത്തിൽ ഉണ്ടായി എന്ന് പറയാൻ കഴിയില്ല. യാത്രക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിലാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്. അല്പസമയത്തിനകം അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഏതായാലും പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വിമാനം ഏറെക്കുറെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തിരിക്കുന്നു. സാങ്കേതിക തകരാറുണ്ട് എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആകണം ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ലാൻഡിങ്ങിന് നിർബന്ധിതൻ ആയത് ഈ പൈലറ്റ്. അതേസമയം ഈ യാത്രക്കാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ടതായി ഇതുവരെ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടാനുള്ളൊരു സാഹചര്യമില്ല. ഏതായാലും ഇത്തരമൊരു നിർദ്ദേശം ലഭിച്ച ഘട്ടത്തിൽ തന്നെ വിമാനം അടിയന്തരമായി ഇറക്കുന്നതിന് തിരുവനന്തപുരം വിമാനത്താവളം സജ്ജമായിരുന്നു. അതിനുവേണ്ട സംവിധാനങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ പ്രവർത്തിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസിൻ്റെയും ഒക്കെ സഹായം പുറത്തുനിന്ന് എത്തി. എന്നോടൊപ്പം ഐശ്വര്യ അനിൽ കൂടി ചേരുന്നു. ഐശ്വര്യ, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്? ഈ യാത്രക്കാർ, അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടായോ? അതുപോലെ തന്നെ മറ്റ് വിമാനങ്ങളുടെ യാത്രാ പദ്ധതികൾ, ഫ്ലൈറ്റ് ഷെഡ്യൂൾ എങ്ങനെ പുരോഗമിക്കുന്നു? വിമാനത്താവള അധികൃതർ നമ്മളുമായി എന്താണ് പങ്കുവയ്ക്കുന്നത്?
മനു, നിലവിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് അവരെ പുറത്തേക്ക്, അതായത് ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നവരെ പുറത്തേക്ക് ഇറക്കുന്ന ഒരു സമയമാണിത്. യാതൊരുവിധ അസ്വസ്ഥതയും നിലവിൽ ആർക്കും ഉള്ളതായി അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ലഭ്യമായിട്ടില്ല. എന്തായാലും ഇത്തരം ഒരു എമർജൻസി ലാൻഡിംഗ് ഉണ്ടാകുമെന്ന് അറിയിച്ചതോടുകൂടി തന്നെ എയർപോർട്ടിനെ പുറത്തായി, അതായത് ടെക്നിക്കൽ ഏരിയയ്ക്ക് സമീപമായി ആംബുലൻസും പോലീസിന്റെ മറ്റ് സംവിധാനങ്ങളും ഒക്കെ തന്നെ ഒരുങ്ങി കഴിഞ്ഞിരുന്നു. നേരത്തെയും സമാനമായ ഒരു എമർജൻസി ലാൻഡിംഗ് ഈ അടുത്തുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ എയർപോർട്ടിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. പക്ഷേ ഈ എമർജൻസി ലാൻഡിംഗ് ലാൻഡ് ചെയ്തത് തന്നെ വളരെ സേഫായി ലാൻഡ് ചെയ്തുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ലാൻഡിംഗ് വേണ്ടത്? സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. മലപ്പുറം കോട്ടക്കലിലെ സാങ്കോസ് ഹോട്ട് ചിക്കൻ എന്ന ഹോട്ടലിൽ നിന്നും പഴകിയ ചിക്കൻ കഴിച്ച ഒരു സംഭവം, ഈ ചിക്കനിൽ പുഴു കണ്ടെത്തിയ സംഭവം 3 മാസം മുൻപ് ന്യൂസ് എയ്റ്റിൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂസ് എയ്റ്റിൻ്റെ പ്രാദേശിക ലേഖകൻ ജിഷാദും കുടുംബവും ഹോട്ടലിൽ ചെന്നപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ ഈ ഹോട്ടൽ ഉടമ, സാങ്കോസ് ഹോട്ടലിൻ്റെ ഉടമ ജിഷാദിനെതിരെ നിയമ നടപടിയിലേക്ക് പോവുകയാണ്. ഒരു സംഭവം, ഒരു പഴകിയ ചിക്കൻ പിടിച്ചെടുത്ത സംഭവത്തിൽ അന്ന് നഗരസഭയും അതോടൊപ്പം ഭക്ഷ്യസുരക്ഷാ വിഭാഗവും നടപടി സ്വീകരിച്ചതാണ്. പക്ഷേ ജിഷാദിനെതിരെ, ജിഷാദ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു എന്നതിൻ്റെ ഒറ്റ കാരണത്താലാണ് മാനനഷ്ട കേസുമായി ഹോട്ടൽ ഉടമ രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷെ പലരും ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഹോട്ടൽ ഉടമ തന്നെ പലരെയും സ്വാധീനിക്കാൻ ശ്രമം നടത്തുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജിഷാദിനെതിരായിട്ടുള്ള ഈ നിയമ നടപടി. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി സി വി അനുമോദ് മലപ്പുറത്തും ചേരുന്നുണ്ട്. അനുമോദിനൊപ്പം ജിഷാദുമുണ്ട്. അനുമോദിലേക്ക്. അനുമോദ്, ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു. നമ്മളൊക്കെ പലപ്പോഴും ഈ ഹോട്ടലുകളിലെ ഭക്ഷ്യ വിഷബാധയുമായി ബന്ധപ്പെട്ടും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്. പക്ഷേ ആദ്യമായിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനെതിരെ ഈ രീതിയിലുള്ള നടപടി, അതും ഒരു കൃത്യമായ തെളിവുകൾ സഹിതം, ദൃശ്യങ്ങൾ സഹിതം വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ. ടോം, ജിഷാദ് ഇത് നേരിട്ട് അനുഭവിച്ച ഒരു കാര്യം കൂടിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജിഷാദും കുടുംബവും കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ്, അവർ കഴിച്ച ചിക്കനിൽ നിന്നാണ് പുഴുവിനെ കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് ജിഷാദ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുകയും പിന്നീട് കോട്ടക്കൽ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ ഹോട്ടൽ അടപ്പിക്കുകയും സ്വാഭാവികമായിട്ടും ഹോട്ടൽ എല്ലാ ഹോട്ടലുകളും ഭക്ഷണത്തിൽ പഴകിയത് കണ്ടെത്തിയാൽ അടപ്പിക്കുന്ന പതിവുണ്ട്. അതിനുശേഷം അവർ തുറക്കുകയും ചെയ്യും, അത്തരത്തിൽ തുറക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് നടത്തിയ ലാബ് പരിശോധനാ ഫലം, അത് കൃത്യമായിട്ട് ജിഷാദിന് ലഭിച്ചിട്ടില്ല. ഇതിൽ പ്രധാനമായും നമ്മൾ സംശയിക്കേണ്ടത് ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പരിശോധനാ ഫലം അത് ഈ ഹോട്ടൽ ഉടമകൾക്ക് അനുകൂലമാക്കി മാറ്റി എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം അതിനെ തുടർന്നാണ് അവർ ജിഷാദിനെതിരെ നിയമപരമായിട്ട് നീങ്ങാനുള്ള ഒരു നടപടിയുമായി രംഗത്തെത്തിയത്. ഈ ഒരു ഹോട്ടലിൻ്റെ പേര് കളങ്കപ്പെടുത്തുവാൻ അത്തരത്തിലൊരു ഗൂഢാലോചന നടത്തിയെന്നും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തെറ്റായ വിവരം പ്രചരിപ്പിച്ചു എന്നുമാണ് ജിഷാദിനെതിരെ ഇപ്പോൾ അവർ ഉന്നയിച്ചിരിക്കുന്ന കേസ്, മാനനഷ്ട കേസ്. മംഗലാപുരത്താണ് ഈ ഹോട്ടലിൻ്റെ ആസ്ഥാനം, മംഗലാപുരം കാസർഗോഡ് ബേസ് ചെയ്തിട്ടായതുകൊണ്ട് മംഗലാപുരത്ത് കോടതിയിൽ നിന്നാണ് ജിഷാദിന് ഇത് സംബന്ധിച്ച് നോട്ടീസ് വന്നിട്ടുള്ളത്. നമുക്ക് ജിഷാദിനോട് തന്നെ ചോദിക്കാം എന്താണെന്ന് സംഭവിച്ചതെന്നും ഇപ്പോഴത്തെ ഒരു സാഹചര്യവും. എന്താ ജിഷാദെന്ന് സംഭവിച്ചത്? ഞാൻ 11 March ഞാനും വൈഫും അതുപോലെ തന്നെ മോളും പാടി പിന്നെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്ത് ഞാനും വൈഫും പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നു. പകുതി കഴിച്ചപ്പോൾ മകൾക്ക് കഴിക്കാൻ വേണ്ടി പിച്ച് പറിച്ചപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വൈഫ് പറഞ്ഞു, എന്ത് ഇങ്ങനെ ഒരു സാധനം കാണുന്നുണ്ട്. അപ്പോൾ ആളെ വിളിച്ചു, മാനേജറെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ എങ്ങനെയൊക്കെയാണ് പതിവ്, പിന്നെ ഇങ്ങനെ വരുന്ന പീസുകൾ മാറ്റി കൊടുക്കാറാണ്. അതായത് ഞാൻ കുറേ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള 7 വർഷം ഇതേ ഹോട്ടലിൽ പറഞ്ഞു, അതിൽ എക്സ്പീരിയൻസ് ഉള്ള മാനേജറാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാതെ പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിലെനിക്ക് പരാതിയുണ്ട്, ഞാൻ കഴിച്ച പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു, അവിടുന്ന് ഞാൻ ഇറങ്ങി ഭക്ഷണം പാർസൽ ചെയ്തു. പിറ്റേ ദിവസം ഞാൻ അന്ന് തന്നെ നഗരസഭാ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ അതുപോലെ തന്നെ മലപ്പുറം DMO ഇവർക്കെല്ലാവർക്കും ഞാൻ മെയിലും അയച്ചു, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് മുഖാന്തരം ഉള്ള സാധനങ്ങളും പരാതിയും കൊടുത്തു. പിറ്റേ ദിവസം നഗരസഭ ഇവരെ കട വന്നിട്ട് പരിശോധിച്ചു, അവിടെ എന്താണ് ശുചിത്വമില്ല എന്നേ പറഞ്ഞിട്ട് അവരെ കട അടപ്പിച്ചു. പിന്നെ അതിനുശേഷം ഒരു ദിവസം ഇവർ പൂട്ടിക്കടന്നു. പിറ്റേ ദിവസം ഇവർ വീണ്ടും നമ്മളെ പ്രൊവോക്ക് ചെയ്തിട്ട് ഫോൺ ചെയ്യാണ്, അതായത് ഇതിൻ്റെ മാനേജർമാർ, നിങ്ങൾ പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും,
നിങ്ങൾ അത്തരത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടുള്ള ഒരു സംസാരമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മളിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മളിപ്പോൾ ഒരു ഉപഭോക്താവാണെങ്കിൽ ആ കസ്റ്റമറോട് നല്ല പോലെ പെരുമാറുക എന്നുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിക്കേണ്ടത്. ഇതങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. അവരെന്തോ ഒരു വലിയ കോപ്പറേറ്റ് സാധനമാണ്, അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ അതുപോലെ നിന്ന് പോകണം എന്നുള്ളതാണ് അവർ ലക്ഷ്യം പറയുന്നത്. നിശബ്ദരാവണം. അതായത് നമ്മൾ, ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഒരു മാധ്യമ പ്രവർത്തന പടിയാണ് ചാനൽ, ലോക്കൽ ചാനൽ മാധ്യമ പ്രവർത്തന പടിയാണെന്ന് പറഞ്ഞപ്പോഴും അവർ പറഞ്ഞു നിങ്ങൾ കേസുമായി മുന്നോട്ട് പോയി നമുക്കൊരു കുഴപ്പം ഉണ്ടാവില്ല എന്നുള്ള രൂപത്തിലാണ്. പിന്നെ ഈ ഭക്ഷണം നമ്മുടെ അടുത്ത് നിന്ന് ഫുഡ് സേഫ്റ്റിൻ്റെ അന്ന് ആൾക്കാർ വിളിച്ചു, ഇങ്ങനെ ന്യൂസ് ഇഷ്യൂ ആയപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ആ ഫുഡ് എന്താ കാട്ടിക്കുന്നു ചോദിച്ചപ്പോൾ നമ്മൾ ഫ്രീസ് ചെയ്ത് അന്ന് ദിവസം പറഞ്ഞു ഇവർ ഫ്രീസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. 5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് നിന്ന് ഈ സാധനം അവർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ വാങ്ങിച്ചുകൊണ്ടെങ്കിൽ ഈ ഭക്ഷ്യം പിന്നെ നമ്മളറിയുന്നത് പിന്നെ കോഴിക്കോട് ഏതോ ലാബിൽ ചെക്ക് ചെയ്തു. മലപ്പുറത്ത് എനിക്കെതിരായിട്ട് ഒരു പത്രസമ്മേളനം നടക്കുന്നു. പത്രസമ്മേളനത്തിൽ ഇവർ ഉന്നയിക്കുന്നു അതിൽ പുഴുവിനെ കണ്ടെത്തിയിട്ടില്ല, നല്ല ഫുഡാണ്. 5 ദിവസം കഴിഞ്ഞിട്ടാണ്, ഇതിലൊരു പോയിന്റ് നോട്ട് ചെയ്യുന്നുണ്ട്, 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് എൻ്റെ അടുത്ത് നിന്ന് ഈ സാധനം മേടിച്ചുകൊണ്ട് പോകുന്നത്. മേടിച്ചുകൊണ്ട് പോയിന്ന് അവർ പിന്നെ അനുകൂല റിപ്പോർട്ട് കൊടുക്കുന്നു. ആദ്യം എനിക്ക് എറണാകുളത്ത് നിന്ന് ഹൈക്കോർട്ടിൽ നിന്ന് ഒരു വക്കീൽ നോട്ടീസ് വരുന്നു. പിന്നീട് അതിനെ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് അതിനുശേഷം മാംഗ്ലൂരിൽ അടുത്ത 30-ാം തീയതി ഓഗസ്റ്റ് 30-ന് ഹാജരാകണമെന്ന് പറഞ്ഞിട്ട് അടുത്ത നോട്ടീസ് വരുന്നു. അതായത് നമ്മൾ ഒരു സാധനത്തിലും പ്രതികരിക്കരുത്. അതായത് ഹോട്ടൽ അസോസിയേഷൻ്റെ ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കെതിരെ നമ്മൾ വാർത്ത ചെയ്യരുത്, അവർക്കെതിരെ നമ്മൾ മിണ്ടരുത്, ഒന്നും കണ്ടാലും നീറ്റ് പോകാന്നുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിലെ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ അവർ ജിഷാദിനോട് പറഞ്ഞത്? നമ്മൾ കൊടുത്ത റിസൾട്ട് 5 ദിവസം കഴിഞ്ഞാണല്ലോ സാമ്പിൾ കളക്ട് ചെയ്തത്. എന്താണ് അവരതിനെക്കുറിച്ച് പറഞ്ഞത്? അവർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അതായത് കോഴിക്കോട്ട് നിന്നാണ് ഇത് ലാബ് റിസൾട്ട് വന്നിട്ടുള്ളത്, പിന്നെ അതിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. നമ്മളുടെ അടുത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടില്ല. പിന്നെ നഗരസഭ അന്നേ ദിവസം ഇവരുടെ നിന്ന് പിഴ ഈടാക്കിയിരുന്നു. നമ്മളുടെ അടുത്തുള്ള ആകെ എവിഡൻസ് മറ്റേ 7,500 രൂപ അവരെ നിന്ന് പിഴ ഈടാക്കി. ഇതിനു മുമ്പ് അവിടെ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് നടന്നിട്ടുണ്ട്. അതായത് ഉപയോഗശീനമായ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ചിക്കനൊക്കെ കണ്ടെത്തിയെന്നാണ് നമ്മൾ നഗരസഭയിൽ നിന്ന് നമ്മുടെ അടുത്ത് വിവരം തന്നത്. ഞങ്ങളന്ന് കട പൂട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് നമുക്കൊരു രേഖാമൂലമുള്ള സാധനം തന്നിട്ടുണ്ടായിരുന്നു. ഇഷാദിൻ്റെ അവസ്ഥ കേട്ടറിഞ്ഞല്ലേ പലരും ഇത് വാർത്തയാക്കിയത്? ഇഷാദ് പല നമ്മളുടെ അതൊക്കെ പ്രതിനിധിയാണ്, പക്ഷേ മറ്റു പലരും ഇഷാദിന് കേട്ടറിഞ്ഞത് അല്ലേ ഇതിൽ പ്രതികരിച്ചിരുന്നത്? അത് അന്നേ ദിവസം അതേമാതിരി അവിടുത്തെ ഞാൻ 2-3 പ്രാദേശിക ലേഖകർ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഈ സാധനം കണ്ടു. ഞാൻ മാത്രം ബോധ്യപ്പെട്ടാൽ അറിയില്ല പുഴുവാണെന്നുള്ള സാധനം. അപ്പോൾ അവർ വന്ന് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു, സോഷ്യൽ മീഡിയ ന്യൂസ് വന്നു, പ്രിൻറ്റ് മീഡിയ ന്യൂസ് വന്നു. അതിനുശേഷം ഞാൻ എൻ്റെ മീഡിയാസിൽ ഞാൻ എന്നെ ഒന്ന് മറ്റേ പിടിച്ചു വെച്ചിട്ടാണ് ഞാൻ സാധനം കൊടുത്തത്. ജിഷാദ് ചെയ്ത ഒരൊറ്റ കുറ്റം ഇതാണ്, ആ വാർത്ത യഥാർത്ഥ വസ്തുത ഒരു ഹോട്ടലിലെ പഴകിയ ഭക്ഷണത്തെക്കുറിച്ചുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തത് മാത്രമാണ് ചെയ്ത ഒരേ ഒരു തെറ്റ്. എന്നാൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസും നിയമ നടപടിയുമായി അവരുടെ നാവടപ്പിക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് ഇപ്പോഴാണ്. സാധാരണ ഒരു സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഒരു ഹോട്ടലിൽ നിന്നും ഈ രീതിയിലുള്ള മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന നടപടികൾ ഉണ്ടാകുന്നത്. ജിഷാദ് ഒരു കാര്യം ഓർക്കുക, ജിഷാദ് ഒറ്റയ്ക്കല്ല ഈ നിയമപോരാട്ടത്തിൽ ന്യൂസ് 18-നുമുണ്ട്. കാരണം ജിഷാദ് ന്യൂസ് 18-ൻ്റെ ഒരു പ്രാദേശിക ലേഖകനാണ്. ഇനി ഒരുപക്ഷേ ഒരു സാധാരണക്കാരായ ജനങ്ങളുടെ ശബ്ദമാണ് മാധ്യമങ്ങൾ. ഇനിയും ഞങ്ങൾ ശബ്ദിക്കും, ഇതുപോലുള്ള തെറ്റ് കണ്ടാൽ ഇനിയും ഉച്ചത്തിൽ തന്നെ ശബ്ദമുയർത്തും. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.